പക്ഷെ ലൈവ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ കോഴ്സായിട്ട് ഒരു ട്രേഡിംഗ് കോഴ്സായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിൽ കാര്യം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മളത് മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അറൗണ്ട് 1000+ ലേണേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ഈ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ടും ഡിസ്കോഡ് കൊണ്ടും മാത്രം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അതായിരുന്നു നമ്മുടെ റോയൽ അക്കാദമിയുടെ ഒരു ക്ലിയർ ഫേസ് എന്ന് പറയുന്നത്. ആൻഡ് കുറച്ചും കൂടി ക്രിസ്പായിട്ട് നമ്മൾ ഡെലിവർ ചെയ്തിരുന്ന പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ബേസിക്കലി കോഴ്സസ് അല്ലെങ്കിൽ കാര്യങ്ങളെന്ന് പറയുന്നത് ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി എന്നുള്ളതായിരുന്നു. അതായത് നമ്മൾ സ്വിംഗ് ട്രേഡിംഗ് ആയാലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയാലും അതുപോലെ തന്നെ സ്റ്റോക്സ് ആണെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിലായിട്ടും ഞാൻ പേഴ്സണലി ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈവായിട്ട് ട്രേഡ് ചെയ്യുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും ഞാനത് കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ അവർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതിൽ ഓരോരുത്തരും സ്ക്രീൻ ഷെയർ ചെയ്യും, അവരുടെ ഇൻസൈറ്റ്സ് ഷെയർ ചെയ്യും, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ഡിസിഷൻസിൽ ഓരോ അഭിപ്രായങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ലേണിംഗ് ഉണ്ടാവും. അങ്ങനെ തന്നെ അത് പഠിക്കണമായിരുന്നു. പ്യുവർ പ്രാക്ടിക്കൽ ലേണിംഗ് എന്നുള്ള രീതിയിലായിരുന്നു പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ ലൈവ് കൊടുക്കാൻ തുടങ്ങി. കാരണം അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. ദാറ്റ് ഈസ് വൺ ഓഫ് ദി USP. സോ അങ്ങനെ ഒരു USP ഇപ്പോൾ മാർക്കറ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ലൈവ് കൊടുക്കുന്നുണ്ട്. സോ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലൈവ് കിട്ടാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ലൈവ് കൊടുക്കുന്ന ഒരു സിനാരിയോക്ക് പോകണം. പക്ഷെ ലൈവ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ കോഴ്സായിട്ട് ഒരു ട്രേഡിംഗ് കോഴ്സായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിൽ കാര്യം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി. സോ ഞാൻ ആ രീതിയിൽ കൂടെ അത് ഹോൾഡ് ചെയ്തു. ആൻഡ് നിലവിലുള്ള കമ്മ്യൂണിറ്റി അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്ത് റൺ ചെയ്ത് വന്നു. അവിടെ നമ്മൾ കുറച്ചും കൂടി ഗ്രോപ്പായി വന്ന സമയത്ത് ട്രേഡിംഗ് എന്നുള്ളൊരു നീഷിൽ നിന്ന് കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് ഫോക്കസ്ഡ് ആയിട്ട് മാറി.